മാതാജി മ്യൂട്ടൊക്കെ ഇല്ലേ? കേക്കുന്നില്ലല്ലോ. മാതാജി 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 മ്യൂട്ടിലാണ്. മ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? മാതാജി മ്യൂട്ടിലാണ്. മാതാജി മ്യൂട്ട് ചെയ്യാൻ മാതാജി മ്യൂട്ടിലാണ്. അൺമ്യൂട്ട് ചെയ്യാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ മ്യൂട്ടിലെത്തായിരുന്നേ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി നിധിനാമിനെ നമാചാര്യപാദായ നിദാ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധിനാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ഭഗവത്ഗീത ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫുള്ളായിട്ട് വരുന്നുണ്ടോ മാതാജി? ഇല്ലല്ലോ, മുഴുവൻ വന്നിട്ടില്ലേ? ആദ്യം വന്നിരുന്നു, പിന്നെ കുറഞ്ഞു. കൃഷ്ണ. ശരി. ഒന്നും കൂടി ഷെയർ. ക്ലോസ് ചെയ്തിട്ട് അത് വരുന്നില്ല. ഒരു മിനിറ്റ് മാത്രം. സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. വന്നിട്ടില്ലേ? ഇല്ല.